റിയാസ് എന്ന് പറയുന്ന വ്യക്തി ബിഗ് ബോസ് സീസൺ 4 മലയാളത്തിലോട്ട് വൈൽഡ് കാർഡായി വന്നപ്പോൾ വളരെയധികം പ്രതീക്ഷയോടെ ആയിരുന്നു മലയാളി പ്രേക്ഷകർ അദ്ദേഹത്തെ സ്വീകരിച്ചത്. വൈൽഡ് കാർഡായിട്ട് ആ ഒരു വ്യക്തി വരുമെന്നറിഞ്ഞപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷം തന്നെയായിരുന്നു. കാരണം 9 വർഷമായിട്ട് പലതരത്തിലുള്ള ഭാഷകളിലുള്ള ബിഗ് ബോസ് സീസണുകൾ കണ്ടുകൊണ്ടായിരുന്നു അദ്ദേഹം വന്നത്. അദ്ദേഹത്തിൻ്റെ സ്വപ്നം എന്ന് പറയുന്നത് ഹിന്ദിയിലുള്ള ബിഗ് ബോസിൽ മത്സരിക്കണം, പങ്കെടുക്കണം എന്നുള്ളൊരു കാര്യമാണ്. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തെ വെറുതിരിക്കുകയാണ് പ്രേക്ഷകർ എല്ലാവരും തന്നെ. വളരെയധികം അഹങ്കാരത്തോടെയാണ് അദ്ദേഹം പെരുമാറുന്നതെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. എന്നാൽ അദ്ദേഹം കഴിഞ്ഞ ദിവസം ജയിലിലായപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പ്രവൃത്തിയാണിപ്പോൾ ആരാധകരെയും അതുപോലെ തന്നെ പ്രേക്ഷകരെയും വെറുപ്പിച്ചിരിക്കുന്നത്. ജാസ്മിനോടും നിമിഷയോടും പറഞ്ഞൊരു കാര്യമാണ്, ജയിലിലോട്ട് പുതുക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ള പുതപ്പിൽ ഞാൻ മൂത്രമൊഴിക്കും എന്നുള്ളൊരു കാര്യം. ഈ പുതപ്പിൽ ഞാൻ മൂത്രമൊഴിക്കും, എന്നാൽ പിന്നെ എനിക്ക് ജയിലിലോട്ട് വരേണ്ടതില്ലല്ലോ, അങ്ങനെ എൻ്റെ ജയിലിലോട്ടുള്ള വരവിന് ഞാൻ തടയും എന്നുള്ളൊരു കാര്യമാണ് ജാസ്മിനോടും നിമിഷയോടും കൂടിയിട്ട് നമ്മുടെ സ്വന്തം റിയാസ് വൈൽഡ് കാർഡ് ഹേറ്റേഴ്സിനെ വാരിക്കൂട്ടുന്ന റിയാസ് ഷെയർ ചെയ്തിരിക്കുന്നത്. കൂടുതൽ ബിഗ് ബോസ് വിശേഷങ്ങൾ കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും.